നാളെ എനിക്ക് കിട്ടിയില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ. രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലത്തെ പരീക്ഷയുടെ മാർക്ക് എനിക്ക് വന്നിട്ടുള്ളവരുടെ പറയാം. എല്ലാവരും വന്നിട്ടില്ല തോന്നുന്നു അല്ലെ? 15 പേരുള്ള എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ വന്നിട്ടുള്ളത് 30 മാർക്ക്. ഫുൾ മാർക്ക് കിട്ടിയവർ ആദ്യം വായിക്കാം. ജനനി മാതാജി, പ്രമീള മാതാജി, അശോക പ്രഭു, സാരി മാതാജി, ജിതേഷ് പ്രഭു, വിജയശ്രീ മധു മാതാജി, ഭാർഗവി മാതാജി, ശശിധർ പ്രഭു, ബിപിൻ പ്രഭു, ഇവരൊക്കെ 30 മാർക്കാണ്. ഫുൾ മാർക്കാണ്. 1 മാർക്ക് പോയത് ആരുടെയാണ്? മേദിനി മാതാജിക്ക് 1 മാർക്ക് പോയി. ഇന്ദിരാ മാതാജിക്ക് 1 മാർക്ക് പോയി. ബാക്കി എല്ലാവർക്കും 30 ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെയുണ്ട് ജിത്തു പ്രഭുവിനും 1 മാർക്ക് പോയിട്ടുണ്ട്. ധന്യ മാതാജി, അജിത രവീന്ദ്ര മാതാജി, അവർക്കും 30 കേട്ടോ. ഉള്ളിലുണ്ട്. അപ്പൊ 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14. ആദ്യവും മാർക്ക് ഒരാൾ മിസ് ആയിട്ടുണ്ടല്ലോ അല്ലെ? ആരുടെയാണ് ഇതിൽ വരാത്ത ഉണ്ടാരും ചോദിച്ചു നോക്കാം. അപ്പൊ എല്ലാവർക്കും 5 ഉപദേശം എല്ലാവർക്കും മനസ്സിലായി, പഠിച്ചു നമ്മളിനി. മനസ്സിലായി. ഇനി അത് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം അല്ലെ? അതെ. കുറേശ്ശെ നമ്മളിനി അത് പ്രാവർത്തികമാക്കിയിട്ട് കൊണ്ടുവരാൻ നോക്കാം. പറ്റുന്ന പോലെ ചെയ്യാം. അപ്പൊ ആദ്യത്തെ 5 എണ്ണം. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ഗുരുവിന് വേണ്ട യോഗ്യതകൾ എങ്ങനെയാണെന്ന് പറഞ്ഞു. രണ്ടാമത്തത് ഭക്തിയെ നശിപ്പിക്കുന്ന കാര്യങ്ങള്, ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ, പിന്നെ ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം, അത് കണ്ടു. പിന്നെ ഒരു 5 ഉപദേശം നമ്മൾ ഇതുവരെ എടുത്തത് പഠിച്ചു, മനസ്സിലാക്കി. ഇനി അടുത്ത ഉപദേശം, 6ാമത്തെ ഉപദേശം എന്താണ്? 6ാമത്തെ ഭക്തന്മാരുടെ വൈഷ്ണവ അപരാധം പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശം പറയുന്നത്. വൈഷ്ണവരെ നിന്ദിക്കരുത്. വൈഷ്ണവരെന്ന് പറഞ്ഞാല് ഭഗവാനെ ആരാധിക്കുന്നവരാണ് വൈഷ്ണവര്. അവരെ നമ്മൾ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. അപ്പൊ നമ്മള് നാമാപരാധം കേട്ടിട്ടുണ്ടോ? നിങ്ങള് നാമാപരാധം എന്ന് കേട്ടിട്ടുണ്ടോ? നാമാപരാധം പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ? പറഞ്ഞിട്ടില്ല. നാമാപരാധത്തില് ആദ്യത്തെ അപരാധം പറയുന്നത് അതാണ്. ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക. ഏറ്റവും വലിയ അപരാധമാണ് എന്ത്? ഭക്തന്മാരെ നിന്ദിക്കുക എന്ന് പറയുന്നത്. നമ്മൾ പോലും അറിയില്ല നമ്മൾ തലയും കുത്തി താഴെ വീഴുന്നത്. അതേപോലത്തെ ഒരു അപരാധമാണ് ഭക്തന്മാരെ നിന്ദിക്കുക എന്നുള്ളത്. നമുക്കിപ്പോ ചിലപ്പോ നമ്മള് മനുഷ്യരാണല്ലോ, നമുക്ക് സ്വാഭാവികമായിട്ട് ചിലപ്പോ നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ മറ്റുള്ള ഭക്തന്മാർ ചെയ്യുന്നത് നമുക്ക് ഇഷ്ടാവില്ല. നമുക്ക് അങ്ങോട്ട് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ തോന്നും. നമ്മൾ ആ ഭാഗത്തുനിന്ന് മാറാന്നല്ലാതെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? അവരെ നിന്ദിക്കാനായിട്ട് പാടില്ല. അതൊരു അപരാധമായിട്ട് മാറും. ഇപ്പൊ നാമാപരാധം എന്ന് പറഞ്ഞ 10 അപരാധമാണ് നാമാപരാധത്തിൽ പറയുന്നത്. നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതാണ് നാമാപരാധങ്ങൾ. അതായത് നമ്മളിപ്പോ സേവാപരാധങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ അമ്പലത്തിൽ സേവയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും അപരാധങ്ങൾ വന്നാൽ അതിനെ നമുക്ക് നാമാപരാധം കൊണ്ട്, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നമുക്കത് ഇല്ലാതാക്കാൻ പറ്റും. പക്ഷെ നാമാപരാധം ഇല്ലാതാക്കാനായിട്ട് ഭയങ്കര പാടാണ്. ഇപ്പൊ നാമാപരാധത്തില് ഏറ്റവും പ്രധാനപ്പെട്ട അപരാധം ഭക്തന്മാരെ നിന്ദിക്കുന്നതാണ്. ഒന്നാമത്തെ അപരാധം പറയുന്നത് അതാണ്. ഭഗവാന്റെ സേവനം ചെയ്യുന്ന അല്ലെങ്കിൽ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ അപരാധം. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്.
നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഭക്തരെ നിന്ദിക്കാനായിട്ട് പാടില്ല. ചിലപ്പോ നമുക്ക് അവരെ കാണുമ്പോ ചിലപ്പോ കാണാൻ ഭംഗി ഉണ്ടാവണമെന്നില്ല, ചിലപ്പോ അവർക്ക് എന്തെങ്കിലും വൈകല്യങ്ങളുള്ളവരായിരിക്കാം, ചിലപ്പോ അവരുടെ സംസാരം ശരിയായ രീതിയിലായിരിക്കണം എന്നില്ല. അങ്ങനെ പല പല നമ്മളെ രീതിയിൽ പല വൈകല്യങ്ങൾ അവർക്ക് കാണാം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ അവരെന്ത് ചെയ്യാൻ പാടില്ല? നിന്ദിക്കാൻ പാടില്ല എന്ന് ഈ 6ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. നമ്മള് കാരണം ഭഗവാന്റെ നാമം ചൊല്ലുന്നവരെല്ലാം വൈഷ്ണവരാണ്, നമുക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഭക്തന്മാരാണ്. കൃഷ്ണ നാമം ഉച്ചരിക്കാൻ തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ ആര് ഭഗവാന്റെ നാമം ജപിക്കുന്നവരായാലും നമ്മൾ ഒരാളെയും എന്ത് ചെയ്യാൻ പാടില്ല? നിന്ദിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് രൂപഗോസ്വാമി നൽകുന്ന അടുത്ത ഉപദേശത്തില് പറയുന്നത്. നോക്കാം നമുക്ക് 6ാമത്തെ ഉപദേശം. ഉപദേശാമൃതം ശ്ലോകം 6. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇപ്പൊ നമുക്കറിയാം ഉപദേശാമൃതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിച്ച് ഗോസ്വാമിമാരുടെ നിർദ്ദേശങ്ങള് പാലിക്കുക എന്നുള്ളതാണ്. ശ്ലോകം 6. ഓം നമോ ഭഗവതേ വാസുദേവായ. ദൃഷ്ടൈ സ്വഭാവജനിതൈ വപുഷശ്ച ദോഷൈർനാപ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാഭസാം ന ഖലു ഉദ്ഭുതഫേന കംഗൈർ ബ്രഹ്മാദ്രവത്വമപഗച്ഛതി ധീരധർമ്മൈ ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർനാപ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാഭസാന ഖലു പുത്പുതഫേന പങ്കൈർ ബ്രഹ്മാദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർനാപ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാഭസാം ന ഖലു പുത്പുതഫേന പങ്കൈർ ബ്രഹ്മാദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. ഹരേ കൃഷ്ണ. ചൊല്ലാം, ഓരോരുത്തരായിട്ട് ചൊല്ലാവോ? ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ, ഓരോരുത്തരായിട്ട് ചൊല്ലിക്കോളൂ. ദൃഷ്ടൈ സ്വഭാവജനിതർവപുഷശ്ച ദോഷൈർനപ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാഭസാന ഖലു പുത്പുതഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി ധീരധർമ്മൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദൃഷ്ടൈ സ്വഭാവജനതൈർ വപുഷശ്ച ദോഷൈർ ന പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാഭസാം ന ഖലു ബുദ്ബുദ്ധഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ ന പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാംഭസാം ന ഖലു ബുദ്ബുദഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദൃഷ്ടൈ സ്വഭാവജനിതൈർവപുഷശ്ച ദോഷൈർ ന പ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാഭസാം ന ഖലു ബുദ്ബുദഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഇവിടെ പറഞ്ഞത് ഇതിന് ദൃഷ്ടൈ സ്വഭാവ ജനിതേർവപുഷശ്ച ദോഷേർ നാപ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാപസാം ന ഖലു പുത്പുതഫേന പങ്കേർ ബ്രഹ്മാദവത്വമപഗച്ഛതി നീരധർമ്മൈ. ഇവിടെ പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധ ഭക്തന് അവന്റെ ശരീരവുമായിട്ട് ഒരു താതാത്മ്യവും ഇല്ല. അതായത് സാദൃശ്യ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. നമ്മള് ഒരു ഭക്തനെ ഭൗതികമായ രീതിയിൽ നമ്മൾ കാണാൻ പാടില്ല. അതായത് താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലെന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തനാണെന്നോ, ദുർബലമാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തക്കതല്ല. സാമാന്യ ദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായി തോന്നാം. പക്ഷെ ദൃശ്യങ്ങളായി ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. ചിലപ്പോൾ മഴക്കാലത്ത് നൂരയും ചേറും കലർന്ന് ഒഴുകിപ്പോകുന്ന ഗംഗാ നദിയെ പോലെയാണത്. ഗംഗാജലം ഈ വൈകല്യങ്ങളൊന്നും ദൂഷിതമാകുന്നില്ല. അജ്ഞാനത്തിൽ പുരോഗമിച്ചവർ ജലത്തിന്റെ ഈ പരിസ്ഥിതി ഒന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. അജ്ഞാനത്തിലല്ല, ആത്മജ്ഞാനത്തിൽ പുരോഗമിച്ചവർ. അപ്പൊ ഇവിടെ പറയുന്നത് ഒരു ഭക്തനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മള് അപരാധം പറയാൻ പാടില്ല എന്ന് പറയില്ല. അപ്പൊ ഒരു ശുദ്ധ ഭക്തനെ സംബന്ധിച്ച് ആ ശുദ്ധ ഭക്തനെ നമ്മൾ ഒരിക്കലും ഭൗതികമായ രീതിയിൽ കാണാൻ പാടില്ല. ഭൗതികമായ രീതിയിൽ എന്ന് വെച്ചാല് ഇപ്പൊ ശരീരം ചിലപ്പോ താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനായിരിക്കാം, ഈ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനായിരിക്കാം. ശരീരത്തിന് കാണാനായിട്ട് ഭംഗി ഉണ്ടാവണമെന്നില്ല. എന്തെങ്കിലും വികലമായിട്ടുള്ള വികലാംഗം എന്ന് പറയില്ല, നമ്മളെ വികലമായിട്ടുള്ള ശരീരമായിരിക്കാം, രോഗഗ്രസ്തനായിരിക്കാം, ദുർബലനായിരിക്കാം, കാണാൻ ഭംഗി ഉണ്ടാവണമെന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ പല രീതിയിലും ആ ശരീരത്തിൽ കൊണ്ട് ആ വ്യക്തി ദുർബലനാണെന്നോ അല്ലെങ്കിൽ രോഗഗ്രസ്തനാണെന്നോ ഒന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ആ ഭക്തനെ സംബന്ധിച്ചിടത്തോളം നമ്മള് പരിഗണിക്കാനായിട്ട് പാടില്ല. കാരണം എന്താ പറയണത്? ആ ദോഷങ്ങൾക്കിടയിലും ആ ഒരു ഉത്തമ ഭക്തൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ദൂഷണം സംഭവിക്കുന്നില്ല. എപ്രകാരമാണോ മഴക്കാലത്ത് ഗംഗാനദി എങ്ങനെയായിരിക്കും? മഴക്കാലത്ത് ചേറും ചെളിയായിരിക്കും, കലർന്ന ചെളിവെള്ളം പോലെ ആയിരിക്കും ഗംഗാനദിയുടെ വെള്ളം. പക്ഷെ എന്നിരുന്നാലും ഗംഗാനദിയുടെ വെള്ളം അങ്ങനെയാണെങ്കിലും ആ ഗംഗാനദിയുടെ പവിത്രത നഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല. കാണുമ്പോ നമുക്ക് തോന്നും ചെളിവെള്ളം പോലെ തോന്നും. പക്ഷെ എങ്കിലും ഗംഗാനദി എപ്പോഴും എന്ത് തന്നെയാണ്? ഗംഗാനദി തന്നെയാണ്. ആ ഗംഗാനദിയിലെ വെള്ളത്തിനൊരിക്കലും, അതിലെ ജലത്തിനൊരിക്കലും പവിത്രത നഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെ ഒരു ഉത്തമ ഭക്തന്റെ പവിത്രതയ്ക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നഷ്ടം സംഭവിക്കുന്നില്ല. വ്യക്തിനൊരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് ഒരിക്കലും ഒരു ഭക്തനെ ശാരീരികമായ ഭാഷയിൽ നമ്മൾ വിലയിരുത്താനായിട്ട് പാടില്ല. ഇതിന്റെ ചുരുക്കം എന്താണ് പറഞ്ഞത്? ഒരിക്കലും ഒരു ഉത്തമ ഭക്തനെ ശാരീരിക ഭാഷയിൽ വിലയിരുത്താൻ പാടില്ല. അതായത് ഇപ്പൊ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ, താഴ്ന്ന കുടുംബത്തിൽ ജന്മമെടുത്തവനാണെന്നോ, ശരീരത്തിന് വൈകല്യങ്ങളുള്ളവനാണെന്നോ, ശരീര സൗന്ദര്യമില്ലാത്തവനാണെന്നോ, രോഗഗ്രസ്തനാണെന്നോ, ദുർബലനാണെന്നോ പറഞ്ഞ് നമ്മൾ ഒരിക്കലും ഒരു ഭക്തനെ വിലയിരുത്താനായിട്ട് പാടില്ല. എപ്രകാരമാണോ ഗംഗാനദി മഴക്കാലത്ത് ചേറും ചുനുരയും കലർന്ന് ഒഴുകുന്നത്, എന്നിട്ടും അതിന്റെ വെള്ളത്തിന്റെ പവിത്രത നഷ്ടപ്പെടാത്തതുപോലെ ഒരു ഭക്തനും ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ദൂഷണം സംഭവിക്കുന്നില്ല എന്നാണ് നമ്മൾ 6ാമത്തെ ഉപദേശാമൃതത്തില് രൂപഗോസ്വാമി പറയുന്ന ഉപദേശം. അപ്പൊ ഒരു ഭക്തനെ നമ്മൾ ഒരിക്കലും ശാരീരികമായ ഭാഷയിൽ വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശം. ഭൗതികമായ രീതിയിൽ നമ്മളൊരു ഭക്തനെ നോക്കിക്കാണാനായിട്ട് പാടില്ല. ചിലപ്പോ കാണാൻ ഭംഗി ഉണ്ടാവണമെന്നില്ല, കറുത്തിട്ടായിരിക്കാം അല്ലെങ്കിൽ വെളുത്തിട്ടായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ വൈകല്യങ്ങൾ ഉള്ളവനായിരിക്കാം, താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാവാം, താഴ്ന്ന കുലത്തിൽ ജനിച്ചവനായിരിക്കാം, രോഗഗ്രസ്തനായിരിക്കാം, ദുർബലനായിരിക്കാം. ഇതൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ച് നമ്മൾ പരിഗണിക്കേണ്ട കാര്യങ്ങളല്ല. ആ ഭക്തൻ എങ്ങനെയാണ്, എപ്രകാരമാണോ ഒരു ഗംഗാനദി മഴക്കാലത്ത് ചേറും നിറയും കലർന്നൊഴുകുന്നത്, എന്നിട്ടും ആ ഗംഗാനദിയുടെ ജലത്തിന് ആ പവിത്രത നഷ്ടപ്പെടാത്തത്, അതുപോലെ തന്നെ ആ ഭക്തനും ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ ഒരിക്കലും ഒരു ഭക്തനെ ഭൗതികമായ രീതിയിൽ അല്ലെങ്കിൽ ശാരീരികമായ ഭാഷയിൽ നമ്മൾ വിലയിരുത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശം. അതിന് നമുക്ക് പറഞ്ഞിരിക്കുന്ന ഉപമ ഒരു ഗംഗാനദി മഴക്കാലത്ത് ചേറും നിറയും കലർന്നൊഴുകിയാലും ആ ഗംഗാനദിയുടെ പവിത്രത നഷ്ടപ്പെടാത്തതുപോലെ ഒരു ഭക്തന്റെയും ഒരിക്കലും ആ പവിത്രതയ്ക്ക് അല്ലെങ്കിൽ ആ ഭക്തന്റെ ഭക്തൻ ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശത്തില് പറയുന്നത്. മനസ്സിലായോ 6ാമത്തെ ഉപദേശം? മനസ്സിലായോ?
ഒരിക്കലും ഒരു ഭക്തനെ ശാരീരികമായ ഭാഷയിൽ അല്ലെങ്കിൽ ഭൗതികമായ വിഷയങ്ങളിൽ ചിന്തിച്ചുകൊണ്ട് ഒരു ഭക്തനെ വിലയിരുത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശം. ഗംഗാ നദി മഴക്കാലത്ത് ചേറും നുരയും കലർന്നാലും അതിന്റെ ആ പവിത്രത നഷ്ടപ്പെടാത്തതുപോലെ ഒരു ഭക്തനെ സംബന്ധിച്ച് ആ ഭക്തന്റെ പവിത്രതയ്ക്ക് ഒരിക്കലും കോട്ട സംഭവിക്കുന്നില്ല. ഭക്തൻ ഒരിക്കലും ആ ഉത്തമ ഭക്തൻ ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശത്തിൽ രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് പാടില്ല? വൈഷ്ണവ അപരാധം ചെയ്യാനായിട്ട് പാടില്ല. ഒരു ഭക്തൻ ഒരിക്കലും ഭൗതികമായ രീതിയിൽ വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ് 6ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ശാരീരികമായിട്ടുള്ള ദോഷങ്ങളുള്ള വ്യക്തിയാണ്, താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാണ്, താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണ്, വർണ്ണഭംഗി ഇല്ലാത്തവനാണ്, അല്ലെങ്കിൽ രോഗഗ്രസ്തനാണ്, വികലാംഗനാണ്, അതല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവനാണ്, ഇതൊക്കെ നമ്മൾക്ക് പറയാം. അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാനോ പറയാനോ പാടില്ല. കാരണം എന്താണ്? ആ ഭക്തൻ ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഉത്തമ ഭക്തന്മാരാണ്, അവർക്ക് ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് രൂപഗോസ്വാമി പറയുന്നത്. ഗംഗാ നദി മഴക്കാലത്ത് നമ്മൾ ഗംഗാ നദി കണ്ടു കഴിഞ്ഞാൽ ചെളിവെള്ളമാണ് കണ്ടു കഴിഞ്ഞാൽ. ആ ചെളിവെള്ളം അത് ഒരിക്കലും അന്നേരം അതിന്റെ പവിത്രത നഷ്ടപ്പെടുന്നില്ല. അപ്പോഴും ആത്മപുരോഗതി നേടിയവർ, ആത്മജ്ഞാനം നേടിയവർ എന്ത് ചെയ്യും? ആ ചെളിവെള്ളം ആണെങ്കിലും അവരതിൽ ഇറങ്ങി കുളിക്കും. കാരണം എന്താണ്? അത് ഗംഗാ നദിയാണത്, പവിത്രതയുള്ളത്. പക്ഷെ നമ്മളെ പോലുള്ളവർ വിചാരിക്കുന്നതാണ് അത് ചെളിവെള്ളമാണ്, നമ്മൾ ഇറങ്ങുമെന്ന് ചിന്തിക്കും. കാരണം നമ്മൾ അതിലെത്താത്തത് കൊണ്ട്. പക്ഷെ ആ ആത്മജ്ഞാനം നേടി ആത്മസാക്ഷാത്കാരം നേടിയവരെ സംബന്ധിച്ച് അവർക്കറിയാം അതെന്താണ്, അത് കാണുമ്പോ മാത്രമാണ് അങ്ങനെ, അതിന്റെ പവിത്രത ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാകും. നമ്മൾ എന്ത് ചിന്തിക്കും? നമ്മൾ ആ ഭൗതികമായ രീതിയിൽ കണ്ടുകൊണ്ട് നമ്മൾ അവിടുന്ന് മാറി നിൽക്കും. അല്ലെ? അങ്ങനെയല്ല ചെയ്യുള്ളൂ. നമ്മൾ ആരെങ്കിലും ഇറങ്ങാറുണ്ടോ അങ്ങനെ? കുളിക്കോ? ഹരേ കൃഷ്ണ. ഞാൻ കുളിച്ചു. അതായത് ഗംഗയിലെ പമ്പയിലെ എല്ലാരും പറഞ്ഞു കൊള്ളൂല, വെള്ളം കൊള്ളൂല എന്ന്. പക്ഷെ ഞങ്ങൾ ഇറങ്ങി കുളിച്ചു. മാതാജി മുന്നിലേക്ക് പോയതാ മാതാജി. അതാണ് മാതാജിക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലാത്തവർക്ക് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ വെള്ളം കാണുമ്പോൾ വേസ്റ്റ് തുണികളൊക്കെ കിടക്കുകയാണ്, ആരും കുളിക്കണ്ട, വേസ്റ്റ് തുണികളൊക്കെ കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ കുളിച്ചെടുത്തായിരുന്നില്ല, ഞങ്ങള് കുളിച്ചു. മാതാജിക്ക് അതാണ് ഹരേഷ്ണ മാതാജി, അതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇതാണ്. അപ്പൊ മനസ്സിലായ എല്ലാവർക്കും ഉപദേശാറ്? മനസ്സിലായോ മാതാജി? ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധഭക്തന് അവന്റെ ശരീരവുമായി ഒരു താതാത്മ്യവും ഇല്ല. അപ്പൊ ശുദ്ധഭക്തനെ സംബന്ധിച്ച് അവന് ശരീരവുമായിട്ട് യാതൊരു വിധത്തിലുള്ള താതാത്മ്യവും ഇല്ല. താദൃശ്യ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കരുത്. അപ്പൊ അങ്ങനെ ഒരു ഭക്തനെ ഭൗതികമായ രീതിയിൽ നമ്മൾ കാണാനായിട്ട് പാടില്ല. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരത്തിന് വർണ്ണഭംഗിയില്ലെന്നോ, ശരീരം വികലമാണെന്നോ, രോഗഗ്രസ്തനാണെന്നോ, ദുർബലനാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കേണ്ടതല്ല. അപ്പൊ നമ്മൾ ഒരു ഭക്തനെ സംബന്ധിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമുക്ക് പരിഗണിക്കേണ്ടതല്ല. താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനാണ്, ശരീരത്തിന് വർണ്ണ ഭംഗിയില്ലാത്തവനാണ്, വികലമാണ്, രോഗഗ്രസ്തനാണ്, ദുർബലനാണ് എന്നുള്ളൊരു കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഗണിക്കേണ്ടതല്ല. സാമാന്യ ദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമന്റെ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങളെ ഒരു അപാകതയായി തോന്നാം. അപ്പൊ സാധാരണക്കാർക്ക്, നമ്മളെ പോലുള്ളവർക്കൊക്കെ എന്ത് തോന്നും? അതൊക്കെ ഒരു അപാകതയായിട്ട് തോന്നാം. ഒരു ഭക്തൻ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ആവാൻ സാധിക്കുക? അപ്പൊ എന്തെങ്കിലും കർമ്മത്തിന്റെ ഫലമല്ലെന്നൊക്കെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുക. പക്ഷെ ദൃശ്യങ്ങളായ ആ ദോഷങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. ദൃശ്യങ്ങളായിട്ടുള്ള ഈ ദോഷണങ്ങൾക്കിടയിലും ഒരു ഉത്തമ ഭക്തനെ സംബന്ധിച്ച് ആ ഭക്തൻ ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ശുദ്ധ ഭക്തിയെ കുറിച്ച് എന്താ പറയുന്നത്? രൂപഗോസ്വാമി പറഞ്ഞിരിക്കുന്നത് അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാതിനാവൃതം ആനുകൂലേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. അപ്പൊ നമുക്കറിയാം, പഠിച്ചതാണല്ലേ നമ്മൾ ഭക്തിയിൽ ഉത്തമമായ ഭക്തി എന്ന് പറയുന്നത്. എന്താണ് പറഞ്ഞത്? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനിലുള്ള അകളങ്കമായ ഉത്തമ ഭക്തി എന്നത് ഭഗവാന് പ്രീതി ഉളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുക്ത സേവനമാണ്. ഈ സേവനം ബാഹ്യമായ എന്തെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ടാവരുത്. അതിൽ കാമ്യകർമ്മത്തിനോ അമൂർത്തമായ ജ്ഞാനത്തിനോ മറ്റു സ്വാർത്ഥാഭിലാഷങ്ങൾക്കോ അവകാശമില്ല. ചൈതന്യ ചരിതാമൃത മധ്യലീല 19:167. അതായത് ഭക്തിരസാമൃത സിന്ധുവിലെ 1:1:11 കാണുന്ന ശ്ലോകമാണിത്. നമുക്കറിയാവുന്നതാണ്. എന്താണ്? അന്യാഭിലാഷിത ശൂന്യം, യാതൊരുവിധ അഭിലാഷങ്ങളും ഇല്ലാതെ, ജ്ഞാനവും കർമ്മവും അതിനെക്കുറിച്ചൊന്നും ഇല്ലാതെ ഭഗവാൻ അനുകൂലമായിട്ട് സേവനം ചെയ്യുക, അതാണ് ഭക്തിയിലെ ഏറ്റവും ഉത്തമമായ ഭക്തി എന്നാണ് രൂപഗോസ്വാമി ഭക്തിക്ക് കൊടുത്തിരിക്കുന്ന നിർവചനം. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ സാധകന്റെ
ബോധത്തിന് മാറ്റം സംഭവിച്ചേ പറ്റൂ. വൈഷയിക സുഖാഭിലാഷമാണ് ബോധത്തിനുള്ളതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. കൃഷ്ണനെ പ്രേമഭക്തിയോട് കൂടി സേവിക്കുന്നതിലാണ് ബോധം പ്രവർത്തിക്കുന്നതിൽ അത് കൃഷ്ണാവബോധമാണ്. അപ്പൊ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ എന്താണ്, ആ സാധകന്റെ ബോധത്തിന് മാറ്റം സംഭവിക്കണം. ഭൗതികമായ സുഖ സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖങ്ങളാണ് ആ ഭക്തൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ ബോധം ഭൗതിക ബോധമാണ്. നേരെ മറിച്ച് ഭക്തിയോട് കൂടി ഭഗവാനെ സേവിക്കലാണ് ആ ഭക്തൻ ആഗ്രഹിക്കുന്നതിൽ ആ ഭക്തന്റെ ബോധം കൃഷ്ണാവബോധമാണ്. ഭഗവാനെ സേവിക്കുന്നത്, ഭക്തിയോട് കൂടി ഭഗവാനെ സേവിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ആ വ്യക്തിയുടെ ബോധം കൃഷ്ണാവബോധമാണ്. നേരെ മറിച്ച് ഇന്ദ്രിയ സുഖ സൗകര്യങ്ങളാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ ബോധം ഭൗതിക ബോധമാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മാറ്റം സംഭവിക്കേണ്ടത് ആവശ്യമാണ്. അർപ്പിതാത്മാവായ ഒരാൾ ഭൗതിക അഭിലാഷങ്ങളൊന്നുമില്ലാതെ കൃഷ്ണനെ സേവിക്കുന്നു. അപ്പൊ ഭഗവാന് സമർപ്പിച്ച ഒരു വ്യക്തി എന്താണ്, ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഭഗവാനെ സേവിക്കും. ജ്ഞാന കർമാദിനാവൃത്തമായ മനസ്സിന്റെ പ്രവർത്തനമായ ജ്ഞാനത്താലും ശരീരത്താലും പ്രവർത്തനമായ കർമ്മത്താലും സ്പർശിക്കത്തക്കപ്പെടാത്തതായ അനന്യമായ ഭക്തി സേവനത്തെ ശുദ്ധമായ ഭക്തിയോഗം എന്ന് വിളിക്കുന്നു. അപ്പൊ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്, അനന്യമായിട്ടുള്ളത്. അതായത് നമുക്ക് ജ്ഞാനം കൊണ്ടോ കർമ്മം കൊണ്ടോ അതുകൊണ്ടൊന്നും ആവൃതമാവാത്ത, ഒന്നുകൊണ്ട് ഒന്നും സ്പർശിക്കാത്ത നമ്മൾ എന്താണ് ആ അനന്യമായ ഭക്തി, നമ്മള് ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ ചെയ്യുന്ന ആ സേവനത്തെയാണ് എന്ത് പറയുന്നത്, ശുദ്ധമായ ഭക്തിയോഗം എന്ന് പറയുന്നത്. അദൃഷ്ടവും ഏകാഗ്രവുമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ സാ ഗുണാൻ സമതീത്തേത്താൻ എന്ന് പറഞ്ഞതനുസരിച്ച് മുക്തനാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഇരിക്കുന്നവൻ എങ്ങനെയായിരിക്കും, എപ്പോഴും എല്ലാ ഗുണങ്ങളെയും അതിജീവിച്ച വ്യക്തിയായിരിക്കും. സാ ഗുണാൻ സമതീത്തേത്താൻ എന്ന് പറഞ്ഞതനുസരിച്ച് മുക്താത്മാവായിരിക്കും ആര്, എല്ലാ ഗുണങ്ങളും അതിക്രമിച്ച ആ വ്യക്തി. ഭഗവാന്റെ ഭക്തരെ എങ്ങനെ കാണരുത്, ഒരു ശുദ്ധ ഭക്തന്റെ ശാരീരിക വൈകല്യങ്ങളെ ആരും വിമർശിക്കരുത്. അങ്ങനെ പല ദോഷങ്ങളുണ്ടെങ്കിൽ തന്നെയും അവയെ ഗണിക്കാതിരിക്കണം. അപ്പൊ നമ്മളൊരു ശുദ്ധ ഭക്തനെ ഒരിക്കലും നമ്മള് ശാരീരിക വൈകല്യങ്ങളോ ഭൗതികമായ വൈകല്യങ്ങളോ വെച്ചുകൊണ്ട് കാണാനായിട്ട് ശ്രമിക്കാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അത് എന്ത് ചെയ്യണം, അത് നമ്മൾ അവഗണിക്കണം, അതിനെ നമ്മൾ ഗണിക്കാതിരിക്കണം. ഒരു ആചാര്യന്റെ മുഖ്യ പ്രവർത്തനമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രേമപൂർവം സേവിക്കുക എന്ന കൃത്യം മാത്രമേ പരിഗണിക്കേണ്ടതുള്ളൂ. അപ്പൊ ഭഗവാനെ സേവിക്കുക എന്ന് മാത്രമേ നമ്മള് ചിന്തിക്കേണ്ടതുള്ളൂ. ബാക്കി നമ്മൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ പിന്നെ രണ്ടാമത്തെ പറഞ്ഞതാണ് ദോഷം. അപ്പൊ പറയുന്നത് അപിചേസുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യകാ വ്യവസിതോ ഹി സഹ. ഒരു ഭക്തൻ ഗാർഹ്യങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അവനെ സാധുവായിട്ടേ കണക്കാക്കാൻ പാടുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ഭഗവത് സേവനത്തിൽ വ്യാപരിക്കുന്ന ഒരു ഭക്തന്റെ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ അവനുള്ളത്. ഭഗവത്ഗീതയിൽ പറയുന്നതാണ്, ഒരു ഭക്തൻ ഗാർഹ്യങ്ങളായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തികളിൽ ഏർപ്പെട്ടാൽ പോലും ആ വ്യക്തിയെ നമ്മൾ ആരായിട്ട് തന്നെ കാണണം, സാധുവായിട്ട് തന്നെ കാണണം. കാരണം ഭഗവാന്റെ സേവനം ചെയ്തിരിക്കുന്ന ആ ഭക്തന് എന്ത് സംഭവിക്കുന്നില്ല, യാതൊരു തരത്തിലുള്ള ദോഷങ്ങൾ സംഭവിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ വ്യക്തിയെ നമ്മള് സാധുവായിട്ട് തന്നെ കാണണം. കാരണം യഥാർത്ഥത്തിൽ ആ ഭഗവത് സേവനത്തിൽ ഉള്ള ഒരു ഭക്തന്റെ അവസ്ഥ തന്നെയാണ് ആ വ്യക്തിക്കുള്ളത്. ആ വ്യക്തി ഭൗതികമായ പ്രവർത്തികൾ ചെയ്താലും ആ വ്യക്തിയെ അതൊന്നും ബാധിക്കുന്നില്ല. ഒരു ഭക്തന്റെ പോലെ തന്നെയാണ് ആ വ്യക്തി ഉള്ളത്. അപ്പൊ നമുക്ക് ഗാർഹികമായ പ്രവർത്തികൾ ആ വ്യക്തി ചെയ്യുന്നത് കണ്ടാൽ, ഇപ്പോ ആചാര്യന്മാര് ഇപ്പോ അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന എന്തെങ്കിലും ഇപ്പൊ ഗാർഹികമായിട്ടുള്ള പ്രവർത്തികൾ അല്ലെങ്കിൽ അപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന കണ്ടാൽ നമുക്ക് തോന്നും നമുക്കും ചെയ്യാലോ എന്ന്. പക്ഷെ അവര് ചെയ്ത് അവർക്കത് ബാധിക്കുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്ത് നമ്മളത് സ്വാധീനിക്കും. അതാണ് വ്യത്യാസം. ഭക്തന്മാര് എന്ത് ചെയ്താലും അവരുടെ ചെയ്യുന്ന പ്രവൃത്തി അവരെ ഒരിക്കലും ബാധിക്കുന്നില്ല. പക്ഷെ നമ്മളത് ചെയ്തു കഴിഞ്ഞാലോ നമ്മളത് ബാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും നമ്മളത് ചെയ്യാൻ പാടില്ല. പറയണത് സാധുവായിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഭക്തന്മാരായിട്ടുള്ള ഒരു ഉത്തമ ഭക്തന്മാര് ഭഗവാന്റെ എന്ത് ചെയ്താലും അവർ യഥാർത്ഥത്തിൽ അവരെങ്ങനെയായിരിക്കും, ഭക്തന്റെ അവസ്ഥയിൽ തന്നെ ആയിരിക്കും അവർ നിൽക്കുന്നുണ്ടാവുക. അവർക്ക് ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. മൂന്നാമത്തത് കുടുംബം. ഒരു നിഷ്കളങ്ക ഭക്തൻ ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെയോ കുടുംബത്തിൽ പിറന്നവനല്ലായിരിക്കാം. പക്ഷെ അവൻ ഭഗവത് സേവനത്തിൽ നിരതനാണെങ്കിൽ ഒരിക്കലും ഉപേക്ഷണീയനല്ല. അപ്പൊ ഒരു ഭക്തൻ ഒരു ബ്രാഹ്മണന്റെ കുടുംബത്തിൽ ജനിച്ചവനല്ല, ഒരു ഗോസ്വാമിയുടെ കുടുംബത്തിൽ ജനിച്ചവനല്ല എന്ന് പറയാം. പക്ഷെ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ വ്യക്തി എന്ത് ചെയ്യാൻ പാടില്ല, ഉപേക്ഷിക്കാനായിട്ട് പാടില്ല. യഥാർത്ഥത്തിൽ ഭൗതികതയുടെയോ ജാതിയുടെയോ പാരമ്പര്യത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഗോസ്വാമികളുടെ ഒരു കുടുംബം ഉണ്ടാവുക എന്നത് സാധ്യമല്ല.
ഇപ്പൊ ഗോസ്വാമി കുടുംബം എന്ന് പറയുന്നത് ഇപ്പൊ ഗോസ്വാമിമാരുടെ ഒരു കുടുംബമാണ് ഗോസ്വാമി കുടുംബത്തിൽ ജനിക്കുക. അപ്പൊ ഭൗതികതയുടെയോ ജാതിയുടെയോ പാരമ്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഗോസ്വാമികളുടെ ഒരു കുടുംബം ഉണ്ടാവുക എന്നത് ഒരിക്കലും സാധ്യമല്ല. ശുദ്ധഭക്തന്മാർക്ക് മാത്രം അവകാശപ്പെട്ട ബിരുദമാണ് എന്ത്? ഗോസ്വാമി എന്ന് പറയുന്നത്. അപ്പൊ ഗോസ്വാമി എന്ന് പറയുന്നത് ശുദ്ധഭക്തന്മാരാണ് എവിടെ ജനിക്കുന്നത്? ഗോസ്വാമി കുടുംബത്തില് ജന്മമെടുക്കുന്നത്. ഗോസ്വാമി എന്ന് പറയുന്നത് ഒരു ടൈറ്റിലാണ്. അവിടെ ജനിക്കുന്നവർ തന്നെ എങ്ങനെയായിരിക്കും? ശുദ്ധഭക്തന്മാരാണ് ആ കുടുംബത്തില് ജനിക്കുന്നത്. അപ്പൊ ഗോസ്വാമി ആയിട്ടില്ലെങ്കിൽ അതിന്റെ അർത്ഥം അവർക്ക് ഭക്തന്മാരാകാൻ സാധിക്കുന്നില്ല എന്നുള്ളതല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ആ കുടുംബത്തില് ജനിച്ചവർക്ക് മാത്രമേ ഭക്തനാവാൻ സാധിക്കുള്ളൂ എന്നൊരിക്കലും ചിന്തിക്കാനായിട്ട് പാടില്ല. അപ്പൊ മൂന്നാമത്തത് കുടുംബം. രണ്ടാമത്തെ പോയിന്റ് എന്താ പറഞ്ഞത്? ദോഷങ്ങൾ നമ്മൾ കാണാൻ പാടില്ല. ഒന്നാമത്തത് ശാരീരിക വൈകല്യങ്ങളെ നമ്മൾ വിമർശിക്കാൻ പാടില്ല. മൂന്നാമത്തത് കുടുംബം. വൈഷ്ണവ അപരാധത്തിന്റെ അനന്തര ഫലങ്ങൾ. വൈഷ്ണവ പാതാരവിന്ദങ്ങളോട് ചെയ്യുന്ന അപരാധം ഗൗരവമുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, വൈഷ്ണവരടുത്ത് നമ്മൾ അപരാധം ചെയ്യാൻ പാടില്ല. ആ അപരാധത്തിന് എന്താ പറയണത്? ഈ അപരാധത്തെ ഹാത്തി മാത മത്ത ഗജാപരാധം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അപ്പോ വൈഷ്ണവ അപരാധത്തിന് പറയുന്നത്, വൈഷ്ണവ ഭക്തന്മാരോട് ചെയ്യുന്ന അപരാധം ഹാത്തി മാത, അതായത് മത്ത ഗജ, ഒരു മതയാന ഒരു നല്ല ഭംഗിയുള്ള ഒരു പൂന്തോട്ടത്തിൽ മതയാന കടന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? ആ പൂന്തോട്ടം മുഴുവൻ ആകെ നാശാക്കും. അതേപോലെയാണ് എന്ത്? ഈ അപരാധം, വൈഷ്ണവ അപരാധം. നമ്മള് എത്രയൊക്കെ നല്ല ഭംഗിയിൽ നാമം ജപിച്ച് നമ്മൾ ഇതൊക്കെ ചെയ്ത് വന്നാലും വൈഷ്ണവ അപരാധം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഹാത്തിമാത മത്തഗജാപരാധം പോലെയായിരിക്കും എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അപ്പൊ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? വൈഷ്ണവ അപരാധം പാടില്ല. അത് അത്രയും ഗൗരവമുള്ളതാണ്. കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വിഘ്നകാരിയും അപകടകാരിയുമായിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പുരോഗതി വേണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ഇത് വിഘ്നകാരിയാണ്, അപകടകാരിയാണ്. ഒരു വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളിൽ തെറ്റ് ചെയ്താൽ ആത്മീയമായ നേട്ടം ഉണ്ടാക്കാൻ സാധ്യമല്ല. അപ്പൊ ആത്മീയമായിട്ട് മുന്നേറണമെങ്കിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? വൈഷ്ണവ അപരാധം ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അപരാധം സംഭവിക്കുന്ന വഴികൾ. വിമർശനം. ഭാഗ്യദോഷം കൊണ്ട് നാം ഇപ്പോൾ കൃഷ്ണാവബോധം ലോകത്തിലെങ്ങും പ്രചരിപ്പിക്കുന്ന അസാധാരണ പ്രവർത്തനങ്ങളെ അനുമോദിക്കുവാൻ കഴിയാത്ത നവശിഷ്യന്മാരാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. അവർ അവരുടെ തലത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരാനും എല്ലാ വിധത്തിലും ഞങ്ങളെ വിമർശിക്കുവാനും ശ്രമിച്ചു വരുന്നു. ഞങ്ങൾ അവരുടെ ഈ കഴമ്പില്ലാത്ത പ്രവർത്തനങ്ങളിലും ജ്ഞാനശൂന്യതയിലും വ്യസനിക്കുന്നു. ഇവിടെ വിമർശനം, അതായത് നമ്മൾ ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ അപരാധം സംഭവിക്കുന്ന വഴികളാണ്. കൃഷ്ണാവബോധം നമുക്കറിയാം ലോകത്തെങ്ങും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അസാധാരണ പ്രവർത്തനങ്ങൾ അത് അനുമോദിക്കാൻ കഴിയാത്ത പുതിയ ശിഷ്യന്മാർക്ക് അത് അനുമോദിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളവരെ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവരെന്ത് ചെയ്യും? അവരെ തലത്തിലേക്ക് താഴ്ത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അവര് സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരെയൊക്കെ വിമർശിക്കുന്നു. അപ്പൊ അതൊക്കെ എന്താണ് പറയുന്നത്? ജ്ഞാനശൂന്യതയില് കഴമ്പില്ലാത്ത പ്രവർത്തനങ്ങളാണെന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒരിക്കലും നമ്മുടെ മുകളിലുള്ള സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരെ, അവരൊക്കെ ഭഗവാന്റെ നാമം നമ്മളെക്കാളും മുന്നേ ജപിച്ചു തുടങ്ങിയവരാണ്. അവരൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്? വിമർശിക്കാനായിട്ട് പാടില്ല. ഒരു ശുദ്ധ വൈഷ്ണവന്റെ പ്രവർത്തനങ്ങളെ ഭൗതിക വീക്ഷണത്തിലൂടെ ദർശിക്കുന്നത് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും ഒരു ശുദ്ധ ഭക്തന്റെ പ്രവർത്തനങ്ങളെ ഭൗതികമായ രീതിയിൽ നമ്മൾ വീക്ഷിക്കാനായിട്ട് പാടില്ല. അത് നിഷേധിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അത് ചെയ്യാൻ പാടില്ല. വിശേഷിച്ചും നവാഗതനായിട്ടുള്ള കൃഷ്ണ ഭക്തൻ, ഒരു ശുദ്ധ ഭക്തനെ അങ്ങനെ കാണുന്നത് വളരെ ദോഷകരമായിരിക്കും. അപ്പൊ നവാഗതരായിട്ടുള്ള പുതിയ ഭക്തന്മാരൊരിക്കലും ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ അങ്ങനെ കാണാനായിട്ട് പാടില്ല. അത് ദോഷമാണ്. ആകയാൽ ഒരു ശുദ്ധ ഭക്തനെ ബാഹ്യമായി നോക്കി കാണുന്ന മട്ടുപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രകൃതിയെ കാണുവാൻ ശ്രമിക്കുകയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രേമപൂർവ്വം എങ്ങനെ സേവിക്കുന്നില്ല, അദ്ദേഹം എങ്ങനെ വ്യാപൃതനായി എന്ന് മനസ്സിലാക്കുകയും വേണം. അപ്പൊ നമ്മളൊരു ശുദ്ധ ഭക്തനെ കാണുമ്പോൾ ബാഹ്യമായ രീതിയിൽ നോക്കി കാണാതെ ആ ഭക്തനെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? അദ്ദേഹം എങ്ങനെയാണ് ഭഗവാനെ സേവിക്കുന്നത്, പ്രേമപൂർവ്വം ഭഗവാൻ സേവനം ചെയ്യുന്നത്, അദ്ദേഹം എങ്ങനെയാണ്, അതിലെങ്ങനെയാണ് അദ്ദേഹം വ്യാപൃതരായിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതായത് നമുക്ക് വേണ്ടത് എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ്. അതിന് വേണ്ടത് നമ്മൾ അതിൽ നിന്നും തെരഞ്ഞെടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഒരു നിഷ്കളങ്ക ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ കാണാതിരിക്കുന്നതിന് പറ്റിയ ഉപായം ഇതാണ്. ഈ ഉപായം പ്രാവർത്തികമാക്കി എല്ലാവർക്കും ശുദ്ധഭക്തന്മാരായി ക്രമത്തില്ല. അപ്പൊ നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം ഒരു ശുദ്ധഭക്തൻ ആ ഭഗവാൻ എങ്ങനെയാണ് സേവിക്കുന്നത്, അദ്ദേഹം എങ്ങനെയാണ് ഭഗവാനുമായിട്ട് ആ പ്രേമപൂർവ്വം സേവനത്തിൽ എങ്ങനെയാണ് വ്യാപൃതനായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അത് നമ്മൾ പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക? നമുക്ക് ഈ
അപരാധങ്ങൾ വരുത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക, ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പൊ അത് പ്രാവർത്തികമാക്കാനാണ് നമ്മൾ ശുദ്ധഭക്തന്മാരുമായിട്ട് ഇടപഴകി അവരിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നമുക്ക് ഉയർന്ന് ശുദ്ധഭക്തിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇതാരെയാണ്? അംബരീഷ് മഹാരാജാവിന്റെ കഥയാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ഒരു മിനിറ്റ് ലാസ്റ്റ് നോക്കാം. ശാരീരികമായ വൈകല്യങ്ങൾ, നമ്മൾ ഈ ശാരീരികമായ വൈകല്യങ്ങൾ, ഇപ്പൊ അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടാവാം. അത്തരത്തിലുള്ള വൈകല്യങ്ങളൊന്നും നമ്മൾ ആരെ വിലയിരുത്താനോ കുറ്റം പറയാനോ നമ്മൾ പാടില്ല. ഭക്തന്മാരെ നമ്മൾ വിലയിരുത്താനായിട്ട് പാടില്ല. അസൂയ, കൃഷ്ണാവബോധ പ്രസ്ഥാനം ദിവ്യമായ ഒരു വിദ്യയാണ്. ഇതിൽ അസൂയക്ക് പ്രവേശനമില്ല. പിന്നെ അടുത്തതാണ് അസൂയ പാടില്ല എന്നുള്ളത്. അസൂയകളിൽ നിന്ന് മുക്തരായ പരമഹംസന്മാർക്കുള്ളതാണ് ഈ പ്രസ്ഥാനം. പരമം നിർമ്മത്സരാണാം സതാം എന്ന് പറഞ്ഞപ്പോ ആ ഇവിടെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അസൂയ ഉണ്ടാവാൻ പാടില്ല. അസൂയയിൽ നിന്ന് മുക്തന്മാരായിട്ടുള്ളവർക്കാണ് എന്തുള്ളത്? ഈ പ്രസ്ഥാനം തന്നെ. ഗോസ്വാമികളുടെ വംശത്തിൽ പിറന്നെന്നത് കൊണ്ട് മാത്രം കൊണ്ടോ ഗോസ്വാമി ബിരുദം നൽകപ്പെട്ടിരിക്കുന്നത് കൊണ്ടോ മാത്രം ഒരാൾ മത്സര ബുദ്ധിയുള്ളവനാക്കരുത്. അതായത് നമ്മള് മത്സരബുദ്ധി നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല ഒരിക്കലും. അപ്പൊ ഗോസ്വാമികളുടെ വംശത്തിൽ പിറന്നു എന്നത് കൊണ്ടോ ഗോസ്വാമി ബിരുദം നൽകപ്പെട്ടിരിക്കുന്നത് കൊണ്ടോ മാത്രം ഒരാൾ മത്സര ബുദ്ധിയുള്ളവനാകാനായിട്ട് പാടില്ല. മത്സരബുദ്ധി ഉണ്ടാവാൻ പാടില്ല. മത്സരബുദ്ധി ഉണ്ടായി കഴിഞ്ഞാൽ തന്നെത്താന് പരമഹംസ പദവിയിൽ നിന്ന് നിപതിക്കും. അപ്പൊ തന്നെത്താന് എന്ത് വരും? നമുക്ക് താഴ്ച സംഭവിക്കും മത്സരബുദ്ധി വന്നു കഴിഞ്ഞാൽ. ചൈതന്യ ചരിതാമൃതം ആദിലീല 17-ാം അധ്യായം 34 മുതൽ 59 വരെ പറഞ്ഞിരിക്കുന്നതാണ്. ഗോപാല ചാപ്പാല ശിക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കഥ പറയുന്നുണ്ട്. അതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഭഗവാനെ സേവിക്കുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നവൻ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവനാണ്. അവനെ സാധാരണ മനുഷ്യനെ പോലെ പരിഗണിക്കരുത്. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണന്റെ നിയോഗമില്ലാതെ ഒരാൾക്കും ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്ന ഭക്തന്മാര്, അല്ലെങ്കിൽ ഭഗവാനെ സേവിക്കുന്ന ഭക്തന്മാര്, അവരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? സാധാരണ മനുഷ്യരെ പോലെ പരിഗണിക്കാൻ പാടില്ല. അവരെ നമ്മൾ ഒരിക്കലും അപരാധം പറയാനും പാടില്ല. കാരണം ഭഗവാന്റെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ ഭഗവാന്റെ നിയോഗമില്ലാതെ ഒരാൾക്കും ഭഗവാനെ സേവിക്കാൻ അവസരം കിട്ടില്ല. ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനുള്ള അവസരം കിട്ടില്ല. അപ്പൊ അത് കിട്ടണമെങ്കിൽ എന്താണ്? ഭഗവാന്റെ നിയോഗത്തിലൂടെ മാത്രമാണ് അത് സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ ഒരിക്കലും നിന്ദിക്കാനോ നമ്മൾ അവരെ അപരാധം പറയാനോ പാടില്ല. ഒരു ശുദ്ധ വൈഷ്ണവനെ ഉപദേശിക്കുവാൻ ശ്രമിക്കുന്നതും തെറ്റുതിരുത്തുവാൻ നോക്കുന്നതും അപരാധമാണ്. ഒരു ശുദ്ധ വൈഷ്ണവനെ നമ്മൾ ഉപദേശിക്കാൻ പാടില്ല, തെറ്റുതിരുത്തി കൊടുക്കാനായിട്ട് പാടില്ല, അതും അപരാധമാണ്. കാരണം ഉന്നതനായ വൈഷ്ണവൻ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിതനാണ്. നവാഗതൻ അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനത്ത്. ഒരു ഉന്നതനായ വ്യക്തി എന്ന് പറഞ്ഞാല് ഗുരുസ്ഥാനത്താണ്. നവാഗതൻ എപ്പോഴും ശിഷ്യസ്ഥാനത്തായിരിക്കും. ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. തന്റെ ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനുള്ള ഇട വരുത്തുകയും ചെയ്തത്. അപ്പൊ ആചാര്യന്മാരൊരിക്കലും ശിഷ്യന്മാരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാൻ പാടില്ല. ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനുള്ള അവസരം അദ്ദേഹം ഉണ്ടാക്കാനും പാടില്ല. അപ്പൊ നമ്മൾ ഒരിക്കലും നമ്മുടെക്കാളും മുതിർന്നവരായിട്ട് അവരുടെ തെറ്റുകൾ തിരുത്തി കൊടുക്കാനോ അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കാനോ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. അത് അപരാധമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. നമ്മളിവിടെ മെയിൻ ആയിട്ട് ഇതിൽ പറഞ്ഞത് വൈഷ്ണവാപരാധാണ്. നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ത്? വൈഷ്ണവാപരാധം എന്ന് പറഞ്ഞു. കാരണം ഒരു വൈഷ്ണവൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നവനാണ്, ഭഗവാനെ സേവനം ചെയ്യുന്നവരാണ്. പറഞ്ഞു ഭഗവാന്റെ നിയോഗം ഇല്ലാതെ ഒരിക്കലും ഒരു വൈഷ്ണവൻ എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഒരു ശുദ്ധ ഭക്തന് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനോ ഭഗവാന് സേവനം ചെയ്യാനോ സാധിക്കില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ നിന്ദിക്കുകയോ നമ്മൾ പരിഹസിക്കുകയോ ചെയ്യുന്നത് അപരാധമാണ്. നമ്മൾ നേരെ തലയും കുത്തി താഴെ വീഴുന്ന പറയുന്നത്. ഒരിക്കലും നമ്മള് വൈഷ്ണവരുടെ അടുത്ത് അപരാധം ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ആ ഉപദേശം 6 പറയുന്നത് എന്താണ്? ഒരു നമ്മളെ സാമാന്യ ദൃഷ്ടിയിൽ, നമ്മളെ ദൃഷ്ടിയിൽ ചിലപ്പോ ആ ഭക്തൻ എങ്ങനെയായിരിക്കാം? അംഗവൈകല്യങ്ങളുള്ളവനായിരിക്കാം, ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങൾ ഉണ്ടാകാം, കാണാൻ ഭംഗി ഉണ്ടാവണമെന്നില്ല, താഴ്ന്ന കുലത്തിൽ ജനിച്ചവനായിരിക്കാം, താഴ്ന്ന കുടുംബത്തിൽ ജനിച്ചവനായിരിക്കാം, ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടാവണമെന്നില്ല. അങ്ങനെ പല നമ്മളെ ഭൗതികമായ രീതിയിൽ പല വൈകല്യങ്ങളുള്ള വ്യക്തിയായിരിക്കാം. പക്ഷെ അങ്ങനെ ഭൗതികമായ രീതിയിൽ ആ വ്യക്തിയെ ശാരീരികമായ ഭാഷയിൽ നമ്മൾ നോക്കി കാണാനായിട്ട് പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഈ അപരാധം പറയുന്നത്. അതിന് പറയുന്നത് എന്താണ്? എപ്രകാരമാണോ ഗംഗാനദി മഴക്കാലത്ത് ചേറും നുരയും കലർന്ന് ഒഴുകുന്നത്, എന്നിട്ടും ആ ഗംഗാനദിയുടെ പവിത്രത നഷ്ടപ്പെടുന്നില്ല, അതേപോലെ തന്നെ ആ ശുദ്ധഭക്തനെ സംബന്ധിച്ച് ആ ശുദ്ധഭക്തന്റെ ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മള് 6ാമത്തെ ഉപദേശത്തില്